ജോലിക്ക് പോണ അച്ചൂട്ടനെ കൊണ്ടുവിടാൻ പോണ ആൾക്കാരാണ്. ഇതാ 1 2 ഇത് 3 ഇത് 4. ഷോ എനിക്ക് വയ്യ. പിന്നെ ഞാനൊന്ന് 5. അച്ചൂട്ടാ എവിടേക്കാ അച്ചൂട്ടാ? ടൈമായി. ഓ ശരി. എവിടെ ജോലി ചെയ്യണത് ഒന്ന് പറയൂ. അഡ്വർടൈസ്മെന്റ് ആണ്, പറ. തനിമയ്ക്കൊരു അഡ്വർടൈസ്മെന്റ് ആണ്, പറയടാ. എവിടെയാ ജോലി ചെയ്യണത്? അമ്മ വരുന്നുണ്ടാ? ഇത്രയും കൂടെ കഴുത്ത് പൊളിക്കും. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നെന്ന് വെച്ചാൽ അച്ചൂട്ടനെ കൊണ്ടുവിടാൻ. നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മളെങ്ങോട്ടാ പോകുന്നത്?